അത്രയും നേരം ശാന്തമായി പോരാടിയ അർജുനനെ ആയിരുന്നില്ല പിന്നെ അവർ കണ്ടത്. അയാൾ അലറുവാൻ തുടങ്ങി. അർജുനന്റെ ഈ ഒരു മുഖം യുദ്ധഭൂമിയിലെ എല്ലാവരെയും ഞെട്ടിച്ചു. അശ്വത്ഥാമാവിനെ നിമിഷങ്ങൾക്കുള്ളിൽ അർജുനൻ വീഴ്ത്തി. ശേഷം ബാക്കി ഓരോരുത്തരെയും അയാൾ കീഴ്പ്പെടുത്താൻ തുടങ്ങി. അവസാനമായി ഒരാൾ മാത്രം ബാക്കിയായി. അയാളെ കണ്ടതും ഭയം കാരണം ഉത്തരൻ രഥം നിർത്തി. അർജുനനും ഒന്ന് ഭയന്നു. ഭയന്നത് ആളെ കണ്ടതുകൊണ്ട് മാത്രമായിരുന്നില്ല, അയാളുടെ നിൽപ്പ് കണ്ടിട്ട് കൂടിയായിരുന്നു. കൂടെയുള്ളവരെല്ലാവരും വീണിട്ടും അയാൾ തല ഉയർത്തി നെഞ്ചും വിരിച്ചാണ് നിൽക്കുന്നത്.